ഹായ് എല്ലാവർക്കും നമസ്കാരം എല്ലാവർക്കും ഫിറൂസ് ദാദു ട്രിക്സ് ആൻഡ് ടിപ്സിലേക്ക് സ്വാഗതം ഇന്ന് നമ്മുടെ ചാനലിലൂടെ മൊബൈൽ സംബന്ധമായിട്ടുള്ള ഒരു അറിവല്ല പുതുതായി പങ്കുവെക്കാൻ പോകുന്നത് നമ്മുടെ തംബ്നെയിൽ കണ്ടതുപോലെ നമ്മുടെ കയ്യിൽ ഒരു സ്കൂട്ടർ ഉണ്ടെങ്കിൽ അതിൻ്റെ ബോഡിയിൽ നമുക്ക് എന്തെങ്കിലും നിറച്ച കളർ ഉണ്ടെങ്കിൽ അത് എങ്ങനെ മാറ്റിയെടുക്കാം എന്നാണ് ഇന്നത്തെ വീഡിയോ തീർച്ചയായും നമ്മുടെയൊക്കെ വീട്ടിൽ ഒരു 2012 ശേഷമുള്ള എല്ലാ സ്കൂട്ടറുകൾക്കും ഉണ്ടാകുന്ന ഒരു പ്രോബ്ലമാണ് അതിൻ്റെ ഈ ബോഡികളൊക്കെ നിറച്ച് കിടക്കുന്നത് വെയിൽ കൊണ്ട് ഫുള്ള് നിറയായിരിക്കും അത് എങ്ങനെ നമുക്ക് മാറ്റാമെന്നാണ് ഇന്നത്തെ വീഡിയോ തീർച്ചയായും നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടും നമ്മുടെ വീട്ടിലുള്ള രണ്ട് സാധനം മാത്രമേ നമുക്ക് ഇതിന് ആവശ്യമുള്ളൂ ഓക്കെ ഫ്രണ്ട്സ് ഞാൻ രണ്ട് വണ്ടിയും കാണിക്കാം ആദ്യം എന്താണ് നമ്മുടെ ആ ഒരു വണ്ടിയുടെ മുകളിലുള്ള ആ ഒരു ഇപ്പോഴത്തെ അവസ്ഥയും പിന്നെ ഞാൻ ഇതിന് മുമ്പ് ചെയ്ത വണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാം ഓക്കെ ഇവിടെ കാണാൻ സാധിക്കും നിങ്ങൾക്ക് ഈ കാണുന്ന വണ്ടി ഓക്കെ ഈ കറുത്ത വണ്ടിയാണ് ഞാൻ ആദ്യം കാണിക്കുന്നത് ആവിയേറ്റർ എന്ന് പറയുന്ന ഈ വണ്ടി ഓക്കെ ഈ വണ്ടിയുടെ മുകളിലുണ്ട് നിങ്ങൾ ഫുള്ള് നിറച്ച് കിടക്കുകയാണ് ഓക്കെ ഈ നിരയൊക്കെ നമ്മൾ പോകാൻ പോകുന്നത് അതിന് താഴത്തേക്കൊക്കെ ഓക്കെയാണ് കറുപ്പുണ്ട് അവിടെ അതുകൊണ്ട് അവിടെ കാണിച്ചതിൻ്റെ ആവശ്യമില്ല പക്ഷേ ഈ വണ്ടി ആദ്യം കൂട്ടുകാർ ശ്രദ്ധിക്കാം ഇത് ഞാൻ അതിന് മുമ്പ് ഇതുപോലെ നിരച്ചൊരു വണ്ടിയേനെ ഞാനത് ചെയ്തിട്ട് ഇപ്പോൾ ഒരു 2-3 ദിവസം കഴിഞ്ഞു ഇപ്പോൾ ആ വൃത്തി അതുപോലെ അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ നോക്കിയാൽ നിങ്ങൾ അതിൻ്റെ ഒരു ഫിനിഷിങ് നോക്കിയാൽ നിങ്ങൾ സംഭവം അടിപൊളിയായിട്ടത് നമുക്കൊക്കെ പരീക്ഷിക്കാവുന്ന ചെറിയൊരു സിമ്പിളാണ് അപ്പോൾ ഇനി നമുക്ക് എന്തൊക്കെയാണ് ആ ഒരു കൂട്ട് നമ്മുടെ വീട്ടിലുണ്ടാകുന്ന സാധനം എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം ഓക്കെ ഒന്നാമത്തത് നല്ലൊരു എണ്ണ രണ്ടാമത്തത് കുറച്ച് മണ്ണെണ്ണ ഈ രണ്ട് സാധനങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ വണ്ടി വെട്ടിത്തിളങ്ങും 100% ഉറപ്പാണ് ഞാൻ ഇതിനു മുമ്പ് പരീക്ഷിച്ച വണ്ടിയാണ് എൻ്റെ അടുത്ത് നിൽക്കുന്നത് ഇത് ഞാൻ പരീക്ഷിക്കാൻ പോകുന്ന വണ്ടിയും കൂടിയാണ് അപ്പോൾ ഇനി എങ്ങനെയാണ് ഇത് മിക്സാക്കി നമുക്ക് നോക്കണ്ടേ അതിന് വേണ്ടി നിങ്ങൾ ഒരു കാലി ബോട്ടിൽ ഇതുപോലെ എടുക്കുക കാലി ബോട്ടിൻ്റെ ഉള്ളിലേക്ക് ആദ്യം കുറച്ച് എണ്ണ നമ്മൾ കുറച്ച് മുൻകണം കുറച്ച് മണ്ണെണ്ണ ഇതിലേക്ക് ഒഴിക്കുക കുറച്ച് മണ്ണെണ്ണ ഇതിലേക്ക് കറക്റ്റ് ഒഴിച്ചു കൊടുക്കുക ഓക്കെ നമുക്ക് വണ്ടിക്ക് ആവശ്യം അനുസരണം മണ്ണെണ്ണ ഒഴിച്ചു കൊടുക്കുക മണ്ണെണ്ണ ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് എണ്ണ ഞാൻ ഇതിൽ ഉപയോഗിക്കുന്നത് എള്ളെണ്ണയാണ് എള്ളെണ്ണ നല്ല രീതിയിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം ഓക്കെ നമുക്ക് എത്രയാണ് ഇപ്പോൾ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചത് അത് അത്രയും എള്ളെണ്ണയും നിങ്ങൾ ഒഴിച്ചു കൊടുക്കുക ഓക്കെ ഇത്രയും ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇത് കറക്റ്റ് മിക്സ് ആവാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ മൂടിയിട്ടിട്ട് ഇത് ശരിക്കും നല്ലൊന്ന് കുലുക്കി കൊടുക്കുക നല്ല രീതിയിൽ കുലുക്കി കൊടുക്കണം എന്നാൽ മാത്രമേ നമുക്ക് അതിന് എഫക്റ്റ് ലഭിക്കുകയുള്ളൂ അപ്പോൾ ഇത് മണ്ണെണ്ണയും എണ്ണയും ആകുമ്പോൾ ചുമ കുലുക്കുന്ന സമയത്ത് പൊട്ടിത്തെറിക്കുമെന്നുള്ള എനിക്കറിയില്ല ഞാൻ നിങ്ങൾ മുമ്പ് നിന്നത് കാണിക്കുന്നത് എന്തായാലും പൊട്ടിത്തെറിക്കില്ലായിരിക്കണം കാരണം മണ്ണെണ്ണല്ലേ നല്ല രീതിയിൽ ഇതുപോലെ മിക്സാക്കി കൊടുക്കുക ഓക്കെ മിക്സി ആ സമയത്ത് നമുക്ക് ഇതുപോലെ ആയിരിക്കും ഉണ്ടാവുക ഓക്കെ ഇനി നമ്മൾ എന്ത് ചെയ്യുക ഇതിൽ നിന്ന് ഒരു കോട്ടൻ്റെ തുണി കൊണ്ട് കോട്ടൻ്റെ തുണി എടുത്തിട്ട് നമ്മുടെ ഈ വണ്ടിയുടെ മുകളിൽ എവിടെയാണോ നിരച്ചതുള്ളത് ആ നിരച്ചതിൻ്റെ മുകളിൽ നമ്മൾ ഇതിൽ നിന്നും ഈ ഒരു സാധനം എടുത്തതിൻ്റെ ശേഷം ജസ്റ്റ് ഇതുപോലെ തേച്ച് കൊടുക്കുക കേട്ടോ അതിൻ്റെ കളർ ഇവിടെ മാറുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും അത് എവിടെയൊക്കെയാണോ ഉള്ളത് അവിടെയൊക്കെ നിങ്ങൾ ഇതുപോലെ കറക്റ്റ് ചെയ്ത് തേച്ച് കൊടുക്കുക അപ്പോൾ പല കൂട്ടുകാർ ചിന്തിക്കുന്നുണ്ടാവും ഇത് വെയിൽ കൊണ്ടാൽ പിന്നെയും പഴയ പോലെ ആവില്ലെന്ന് ഇല്ല 15 ദിവസം ഇതിന് ഗ്യാരണ്ടി ഉണ്ട് 15 ദിവസം കഴിയുമ്പോൾ വീണ്ടും ഇതുപോലെ ഒന്ന് റിപ്പീറ്റ് ചെയ്താൽ മാത്രം മതി വളരെ ഈസിയായി ഈ കാണുന്ന നിര ഇതിൽ നിന്നും പോകുന്നതായിരിക്കും എല്ലാ ഭാഗത്തും ആക്കി കൊടുക്കണം കേട്ടോ എന്നാൽ മാത്രമേ അതിൻ്റെ ഒരു വൃത്തി ഉണ്ടാവുകയുള്ളൂ ഇപ്പം ഈ ഭാഗത്തുനിന്ന് ക്യാമറ അയക്കാം ഇവിടെയൊക്കെ നിരച്ച് കിടക്കുന്ന ഒരു ഭാഗം നിങ്ങൾക്ക് കാണാൻ സാധിക്കും അതൊക്കെ നമുക്ക് ഇതുപോലെ ഇത് വെച്ചിട്ട് ശരിക്ക് ഇതുപോലെ തേച്ച് കൊടുക്കുക കറക്റ്റ് ചെയ്യണം നമ്മളിപ്പോൾ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കാണിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള പോരായ്മകളൊക്കെ ഉണ്ടാവും നിങ്ങൾ ഇതുപോലെ കറക്റ്റ് ചെയ്ത് കൊടുക്കുക എല്ലാ ഭാഗത്തും ചില വണ്ടിയുടെ ഈ ഭാഗം ഈ കാണുന്ന ഭാഗങ്ങളൊക്കെ നിരച്ചിട്ടുണ്ടാവും കാരണം ഈ വണ്ടിയുടെ ഓൾറെഡി പെയിൻറ്റ് ചെയ്തൊരു വണ്ടിയാണ് അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇതുപോലെ ചെയ്യാൻ സാധിക്കും ഇപ്പോൾ ഈ വണ്ടിക്ക് ആകെ ഈ കാണുന്ന ഒരു ഭാഗം മാത്രമേ ഉള്ളൂ ഓക്കെ അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു കണ്ണാടയുടെ ഭാഗം ഒന്ന് തന്നു ഈ കണ്ണാടയുടെ ഈ ഒരു ഭാഗം ഇതൊക്കെ നിരച്ച് കിടക്കുകയാണ് ഇതുവരെ നമുക്ക് ഇതിൽ ഇതുപോലെ വൃത്തിയാക്കി എടുക്കാൻ സാധിക്കും ഇതൊക്കെ 15 ദിവസം വരെ ഇതുപോലെ നിൽക്കും ഇത് അത് 100% നിങ്ങൾക്ക് ഗ്യാരണ്ടിയാണ് തള്ളല്ല കേട്ടോളി ഇത് സത്യമാണ് ഓക്കെ ഇതുപോലെ തേച്ച് കൊടുക്കുക അതുപോലെ തന്നെ ഈ ബോഡിയിൽ ഈ കാണുന്ന ഭാഗത്ത് നമ്മൾ തേച്ചിട്ട് കാര്യമില്ല കാരണം ഇത് പെട്ടെന്ന് ഉണങ്ങിപ്പോകും പക്ഷെ എന്നാലും നമുക്ക് തേച്ച് കൊടുത്തിട്ട് 1-2 ദിവസം വരെ ഒക്കെ നമുക്ക് നിൽക്കും നമുക്ക് പ്രതീക്ഷിക്കാം ഓക്കെ ഇതുകൊണ്ട് നമുക്ക് പെയിൻറ്റിന് എന്തെങ്കിലും ഒരു വിഷയം അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല നല്ല അടിപൊളി തന്നെ ചെയ്യാൻ സാധിക്കും ഞാൻ അതുപോലെ ഇങ്ങോട്ട് ഈ ഭാഗത്തേക്ക് ഈ കാണുന്ന ഈ ഒരു ഭാഗം
जस्ट का या मुंबे ए वाणी याद परीक्षण ई वो मिले ऐसे का करक्ट आस्ट वांग मेतड अभी रो मो दस ओके अब भागे नरच कलर अलग शोकी नरचे पशे या शुक्र कर परीक्षण अस्थल जस्टिकोलू एपड़ा ഇത് നിങ്ങൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക നമ്മുടെ വീട്ടിൽ ഉണ്ടാവുന്ന രണ്ട് സാധനം ഇതിന് ആവശ്യമുള്ളൂ ഒന്ന് എള്ളെണ്ണയും അതുപോലെ തന്നെ കുറച്ച് മണ്ണെണ്ണയും ഇതുണ്ടെങ്കിൽ നമ്മുടെ വണ്ടി അടിപൊളിയാക്കാം അതുപോലെ തന്നെ പല ആളുടെയും സീറ്റ് ഇതുപോലെ പ്രശ്നങ്ങളുള്ള സീറ്റുകൾ ഉണ്ടാവും ആ സീറ്റിൻ്റെ മുകളിലൊക്കെ ഇതുപോലെ ഒന്ന് ജസ്റ്റ് തേച്ച് കൊടുക്കുക അപ്പോൾ ആ സീറ്റും നല്ല വെട്ടി കിളക്കും എന്തായാലും എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക ഇതുപോലെ അറിവുകൾ ലഭിക്കാൻ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഓക്കെ ബൈ ബൈ.